വിശ്വമിശിഹ ഏറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് വിശ്വമിശിഹായുടെ ദനഹ തിരുനാളിന്റെ ചൈതന്യത്തിൽ മുന്നോട്ടു പോകുന്ന നിമിഷങ്ങളും ദിവസങ്ങളുമാണല്ലോ ഇത്. ഈ അവസരത്തിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 21-22 വചനങ്ങൾ നമുക്ക് ധ്യാന വിഷയമാക്കാം. അവിടെ നമ്മൾ വായിക്കുക, ജനം സ്നാനം സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുവും വന്ന് സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്നാപയോഹനായിരുന്ന സ്നാനമേറ്റ മിശിഹ പ്രാർത്ഥനാ നിരതനാവുകയാണ്. തുറന്നു കാണുക, സ്വർഗം തുറക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, മാമോദീസായിലൂടെ രാജകീയ പൗരോഹിത്യത്തിലേക്ക് വിളി ലഭിച്ച നമ്മൾ, സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി മാറ്റപ്പെട്ട നമ്മൾ പ്രാർത്ഥനയുടെ മനുഷ്യരാകണം എന്നൊരു ചിന്ത ഇവിടെ നമുക്ക് നൽകുന്നില്ലേ? അതെ, മിശിഹായുടെ പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ സ്വർഗം തുറക്കപ്പെട്ട നിമിഷങ്ങളാണ്. നമ്മുടെ പ്രാർത്ഥനയുടെ, വ്യക്തിപരമായ പ്രാർത്ഥനയുടെ, മധ്യസ്ഥ പ്രാർത്ഥനയുടെ, കൂട്ടായ്മ പ്രാർത്ഥനയുടെ നിമിഷങ്ങളൊക്കെ സ്വർഗം തുറക്കപ്പെടുന്ന നിമിഷങ്ങളായി മാറണം. വീണ്ടും പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വസിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന നമ്മുടെ മേൽ, നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ്, സ്വർഗത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വസിക്കണം. ആ ആത്മാവിൻ്റെ ഇടപെടൽ, പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ അവിടെ ശക്തമാവണം. 3-ാമതായിട്ട് നമ്മൾ കാണുക, സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി. മിശിഹ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ സ്വരമുണ്ടാവുകയാണ്, സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ. നമ്മുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥനാ നിയോഗങ്ങളെക്കുറിച്ചുള്ള സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തലുകളെ വ്യാഖ്യാനിക്കാൻ നമുക്കാവണം, അതിനെ ഗ്രഹിക്കാൻ നമുക്കാവണം. ദൈവിക പദ്ധതികൾ, സ്വർഗത്തിൻ്റെ പദ്ധതികൾ വെളിപ്പെടുത്തപ്പെടാൻ അതിന് കാരണമാവണം. പ്രിയമുള്ളവരെ, പ്രാർത്ഥന സ്വർഗം തുറക്കപ്പെടുന്ന, സ്വർഗത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വസിക്കുന്ന, സ്വർഗത്തിൻ്റെ സ്വരം പ്രതിധ്വനിക്കുന്ന നിമിഷങ്ങളാക്കി മാറ്റാനാവണം. തുടർന്ന് നമ്മൾ കാണുക, സ്വർഗത്തിൻ്റെ സ്വരം ഇതാണ്, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. മാമോദീസായിലൂടെ ദൈവത്തിൻ്റെ മക്കളാക്കി മാറ്റപ്പെട്ട നമ്മൾ, ദൈവത്തിൻ്റെ പുത്രീ പുത്രന്മാരായി മാറ്റപ്പെട്ട നമ്മൾ, ആ പുത്രസ്വീകാര്യത്തിൻ്റെ ചൈതന്യത്തിൽ വളരാൻ ഓരോ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലും നീ എൻ്റെ പ്രിയപുത്രനാണ്, നീ എൻ്റെ പ്രിയപുത്രിയാണെന്ന് പറയുന്ന സ്വർഗത്തിൻ്റെ സ്വരത്തിന് കാതുറക്കാൻ നമുക്കാവണം. നിന്നെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സ്വർഗത്തിൻ്റെ പ്രസാദം, സ്വർഗത്തിൻ്റെ പ്രസാദവരം എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വസിക്കണം. പ്രാർത്ഥന സ്വർഗത്തിൻ്റെ പ്രസാദവരത്തെ നമ്മളിലേക്ക് നിറയ്ക്കേണ്ട നിമിഷങ്ങളാണ്. പ്രിയമുള്ളവരെ, ഈ അർത്ഥത്തിലാവാം ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം 12-ാം വചനത്തിൽ യാക്കോബ് കാണുന്ന ഒരു സ്വപ്നമുണ്ടല്ലോ, ഒരു ഗോവണി. ഒരർത്ഥത്തിൽ പ്രാർത്ഥനയാകുന്ന ഗോവണിയാകാം. യാക്കോബ് കണ്ടത് ഭൂമിയിൽ ഉറപ്പിക്കപ്പെട്ട ഗോവണി, ആകാശത്ത് അറ്റം ചാരി വെച്ചിരിക്കുന്ന ഗോവണി, ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഗോവണി, അതിന് മുകളിൽ നിന്ന് ദൈവം സംസാരിക്കുന്നു ലോകത്തോട്, യാക്കോബിനോട്. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയാകുന്ന ഗോവണി ഭൂമിയിൽ ഉറപ്പിക്കപ്പെടണം. ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വങ്ങളും കടമകളും കൃത്യതയോടെ നിറവേറ്റിക്കൊണ്ട് വേണം നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ. ഒപ്പം ആ ഗോവണിയുടെ അറ്റം അത് ആകാശത്തിൽ, അത് സ്വർഗത്തിലേക്ക് ചാരിവയ്ക്കണം. എങ്കിലേ നമ്മുടെ നിയോഗങ്ങളുടെ മേൽ, പ്രാർത്ഥനയുടെ മേൽ ദൈവത്തിൻ്റെ ഹിതം ഇറങ്ങി വരികയുള്ളൂ. ദൈവിക പദ്ധതികൾ അവിടെ സംജാതമാവുകയുള്ളൂ. അവിടെയാണ് ദൈവം ഇറങ്ങി വന്ന് സംസാരിക്കുന്നത്, സ്വർഗത്തിൻ്റെ സ്വരം കേൾക്കാൻ നമുക്കാവുന്നത്. പ്രിയമുള്ളവരെ, പ്രതിസന്ധികൾ നിറഞ്ഞ ലോകത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, 2021 എന്ന പുതുവത്സരത്തിലൂടെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ, കൊറോണയും മഹാമാരിയും മഹാപ്രളയവും എന്തിനേറെ രോഗങ്ങളും ആദികളും വ്യാധികളും ഇന്ന് ഹൃദയങ്ങളെ അസ്വസ്ഥമാക്കുമ്പോൾ, പ്രാർത്ഥന കൊണ്ട് ഒരു പ്രതീക്ഷ പകരാൻ, പ്രാർത്ഥന കൊണ്ട് ലോകത്തിന് പ്രത്യാശ പകരാൻ നമുക്കിടയാവണം. അതെ, പ്രാർത്ഥന കൊണ്ട് പ്രശോഭിക്കേണ്ടവരാണ് ഞാനും നിങ്ങളും. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ഇടവകയിൽ, എൻ്റെ ലോകത്തിൽ, എൻ്റെ സഭയിൽ എന്ന് തിരിച്ചറിയാം. ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 34-ാമത്തെ തിരുവചനം, നക്ഷത്രങ്ങൾ തങ്ങളുടെ യാമങ്ങളിൽ പ്രകാശിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. അവിടുന്ന് അവയെ വിളിച്ചു, ഇതാ ഞങ്ങൾ എന്ന് അവ പറഞ്ഞു. തങ്ങളെ സൃഷ്ടിച്ചവന് വേണ്ടി അവ സന്തോഷപൂർവ്വം മിന്നിത്തിളങ്ങി. പ്രിയമുള്ളവരെ,
യാമങ്ങളിൽ മിന്നിത്തിളങ്ങേണ്ട നക്ഷത്രങ്ങൾ ഞാനും നിങ്ങളുമാണ്. തെനഹാ തിരുനാളിനോടനുബന്ധിച്ച് നമ്മുടെ പുൽക്കൂടുകളൊക്കെ അഴിച്ചു വെച്ചു, നക്ഷത്രങ്ങളൊക്കെ മടക്കി വെച്ചു. വീണ്ടും അടുത്ത ക്രിസ്മസിനാണ് നക്ഷത്രം തൂക്കുക. പക്ഷെ നമ്മൾ നക്ഷത്രം മടക്കി വെച്ചെങ്കിലും തിരിച്ചറിയുക, ഞാനും നിങ്ങളും ഒരു നക്ഷത്രങ്ങളാണ്. കുടുംബത്തിലെ മിന്നിത്തിളങ്ങേണ്ട നക്ഷത്രങ്ങളാണ്, വിളിച്ചവന് വേണ്ടി വിളങ്ങേണ്ട നക്ഷത്രങ്ങളാണ്, അന്ധകാരത്തിൽ പ്രകാശമായി വഴികാട്ടിയായി തീരേണ്ട നക്ഷത്രങ്ങളാണ് ഞാനും നിങ്ങളും. നമ്മുടെ അയൽവാസികൾക്ക്, നമ്മുടെ ചുറ്റുപാടുകൾക്ക്, നമ്മുടെ ദേശത്തിന് ഒക്കെ അവരുടെ മുമ്പിൽ മിന്നിത്തിളങ്ങേണ്ട പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ പ്രകാശ ഗോപുരങ്ങളായി മാറേണ്ടവരാണ് നമ്മൾ എന്ന തിരിച്ചറിവ് നമ്മളിൽ ഉണ്ടാവട്ടെ. അതെ, വിളങ്ങേണ്ടത് വിളിച്ചവന് വേണ്ടിയാണ്. എവിടെ വിളങ്ങാൻ ദൈവം വിളിച്ചു അവിടെയാണ് നമ്മൾ വിളങ്ങേണ്ടത് എന്ന തിരിച്ചറിവും ഈ വചനം നമുക്ക് തരുന്നില്ലേ? പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നില്ലേ? കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 2558 ഈ പ്രാർത്ഥനയെ അടിവരയിട്ട് സഭ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നില്ലേ? എന്നെ സംബന്ധിച്ച് പ്രാർത്ഥന എന്നത് ഹൃദയത്തിൻ്റെ അലയടിയാണ്, സ്വർഗത്തിലേക്കുള്ള ലളിതമായ എത്തിനോട്ടമാണ്, പരീക്ഷണത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഇടയിലുള്ള നിലവിളിയാണ്, കരച്ചിലാണ് പ്രാർത്ഥന. ഒരു പ്രാർത്ഥനയുടെ പുണ്യവതി പ്രാർത്ഥനയെ വ്യാഖ്യാനിച്ചത് ഇങ്ങനെയാണല്ലോ. പ്രിയമുള്ളവരെ, സ്വർഗത്തിലേക്ക് എത്തിനോക്കാൻ പ്രാർത്ഥന ഇടയാവണം. സ്വർഗത്തിലേക്ക് നോക്കി ലോകത്തിൻ്റെ പ്രതിസന്ധികളെ ഓർത്ത് നിലവിളിക്കാനും കരയാനുമാകുന്നതാവണം നമ്മുടെ പ്രാർത്ഥന. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന സ്വർഗത്തിലേക്ക് എത്തണം. മേഘങ്ങളെ തുളച്ചു കടക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മിപ്പിക്കുന്നില്ലേ? പ്രാർത്ഥന കൊണ്ട് ഈ ഭൂമിയിൽ വിളങ്ങുന്നവർക്കാണ്, പ്രശോഭിക്കുന്നവർക്കാണ് നിത്യജീവിതത്തിൽ പ്രകാശിക്കാനാവുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13:43 തിരുവചനം, നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രശോഭിക്കും. പ്രിയമുള്ളവരെ, ഇത് യൗസേപിതാവിൻ്റെ വർഷമാണ്. പരിശുദ്ധ പിതാവ് സഭയും ലോകം മുഴുവനെയും നീതിമാനായ യൗസേപിതാവിന് പ്രതിഷ്ഠിച്ചിരിക്കുന്ന വർഷമാണ്. സഭയുടെ കാവൽക്കാരൻ, കുടുംബങ്ങളുടെ സംരക്ഷകൻ ഈ യൗസേപിതാവിൻ്റെ മധ്യസ്ഥം നമുക്ക് തേടാം. ഈ ഭൂമിയിൽ നീതിയോടെ ജീവിച്ചാൽ അത് നിത്യജീവനിൽ നിത്യം വിളങ്ങുന്ന പ്രകാശ ഗോപുരങ്ങളാക്കി നമ്മളെ മാറ്റുമെന്ന ചിന്ത ഈ പുതുവത്സരത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നിറയട്ടെ. പ്രതിസന്ധികളുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ലോകത്തിന് പ്രത്യാശ പകരാനുള്ള പ്രാർത്ഥനയുടെ ഗോപുരങ്ങളായി, പ്രാർത്ഥനയുടെ പ്രകാശ ഗോപുരങ്ങളായി നമുക്ക് മാറാം. ഈശോമിശിഹ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.